അപ്പോൾ നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നോർമൽ വൈപ്പർ മാറ്റിയിട്ട് നമ്മളൊരു കൂടെ സ്മാർട്ടായിട്ടുള്ള ഒരു വൈപ്പർ ബ്ലേഡ് അസംബ്ലി നമ്മൾ ഇതിലോട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. 10ൻ്റെ റിങ്സ്, അതുപോലെ 10ൻ്റെ ഏതെങ്കിലും ഒരു സ്പാനർ മതി, അതുപോലെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ. ഇത് രണ്ടും ഉണ്ട്. പുതിയ സാധനം ഉണ്ട്, നമുക്ക് ഇത് റീപ്ലേസ് ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഈ 10ൻ്റെ നെറ്റ് നമുക്ക് ലൂസ് ചെയ്യണം. ഈ ബ്ലേഡ് എല്ലാം കംപ്ലൈന്റ് ആണ്. അതുപോലെ തന്നെ ഇത് നോർമൽ വണ്ടിയിൽ വരുന്നതാണ്. നമ്മുടെ ശ്രീലങ്കൻ ഭാഗത്തോട്ടൊക്കെ ഇപ്പോൾ ഞാൻ മേടിച്ചു വെച്ചിരിക്കുന്ന വൈപ്പർ തന്നെ വാഗണറിന്റെ റിയർ വൈപ്പർ ബ്ലേഡാണ് മേടിച്ചു വെച്ചിരിക്കുന്നത്. ആ സാധനം ബജാജിന്റെ അതായത് അവർ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ നമുക്കത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ ആമസോണിൽ നിന്ന് ഒരു 380 രൂപയോളം വിലയുള്ള ഒരു ബ്രാൻഡിന്റെ സാധനമാണ് മേടിച്ചിരിക്കുന്നത്. വാഗണറിന്റെ റിയർ വൈപ്പർ ബ്ലേഡാണ് നമ്മൾ മേടിച്ചതിൽ സൂട്ട് ചെയ്യുന്നത്. ഫിറ്റിംഗ് ആണ്. ഇതാണ് നമ്മുടെ സാധനം. ഓട്ടോക്ലൈൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണ്. ഇതിനോട് നമുക്ക് ഒരു ആമും ഒരു ബ്ലേഡുമാണ് കിട്ടുന്നുണ്ട്. വാഗണർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാധനം. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. ഇത് ആമും ഇത് ബ്ലേഡുമാണ്. നമുക്ക് അടുത്തുനിന്ന് റീപ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലേഡ് മാത്രമായിട്ട് റീപ്ലേസ് ചെയ്യാം. അതാണ് ഏറ്റവും വലിയ ഉപയോഗം. മറ്റേതാണെങ്കിൽ നമുക്ക് സെറ്റോടെ കിട്ടത്തുള്ളൂ. ഇത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഇവിടെ നിന്നും ഇളക്കാതെ നമുക്ക് സിമ്പിളായിട്ട് റീപ്ലേസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കിത് കണക്ട് ചെയ്യണം. ഇങ്ങനെ വെച്ചാൽ അത് നമുക്കിത് ലോക്കായി കിട്ടും. ഇങ്ങനെ വലിച്ചാലൊന്നും വരത്തില്ല. ഓക്കെ, പഴയതിരുന്ന പൊസിഷനിൽ നമുക്ക് എന്തായാലും വെക്കാൻ പറ്റത്തില്ല. ചെറിയൊരു ഇതൊക്കെ വരും. നമുക്ക് ആദ്യം നമ്മൾ ഇളക്കിയെടുത്ത റബ്ബർ ബൂട്ടൊക്കെ വയ്ക്കാം. ആദ്യം ഇത് ചെറിയ വലിയ ബൂട്ട് വെച്ചതിന് ശേഷം അതിന്റെ മുഖക്കൊന്നും എടുക്കേണ്ട ആംഗിൾ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഈ ഒരു ആംഗിൾ വെച്ചാൽ മതിയാവും. വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ചെറിയ ബൂട്ട് നമുക്ക് ഇളക്കി മാറ്റണം. ഇതിന് പകരം ഇതിൽ കൂടെ തന്നെ ഒരു ബൂട്ടുണ്ട് ഇതിന്. അപ്പോൾ ഈ ചെറിയ ബൂട്ട് നമുക്ക് ഇളക്കി സൂക്ഷിച്ച് വെക്കാം. ഭാവിയിൽ നമ്മൾ പഴയ ബ്ലേഡിലോട്ട് മാറണമെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് വലിയ ബൂട്ട് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് ബൂട്ട് നമുക്ക് അകത്തോട്ട് വെള്ളം കയറാതിരിക്കാനുള്ളതാണ്. എന്തായാലും ഇത് വെച്ചാലും കയറത്തൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ആംഗിളൊന്ന് കറക്റ്റ് ചെയ്തതിനു ശേഷം ഫിറ്റ് ചെയ്തതിനു ശേഷം നമുക്കിത് വർക്കാക്കി വെക്കാം. കറക്റ്റ് ടൈറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ വർക്കാക്കി നോക്കാം. ഓക്കെ, നമ്മളെ വൈപ്പറൊക്കെ ഇപ്പം കറക്റ്റ് വാക്കിങ് ആണ് നിങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു അടപ്പൂട ഉണ്ട്. ആ അടപ്പൂട നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്ക് പൂർത്തിയാവും.